നമ്മുടെ ചേർത്തലയിലെ വാഹന ഉടമകൾ ഇനി വീൽ അലൈൻമെന്റ് ചെയ്യാനും ടയർ വാങ്ങാനും ഒക്കെയായി വേറെ ഒരിടവും നോക്കി നടക്കണ്ട കേട്ടോ. നിങ്ങളുടെ വാഹനത്തിന് ഏറ്റവും മികച്ച പരിചരണം നൽകാൻ നമ്മുടെ ചേർത്തല തണ്ണീർമുക്കത്ത് ഫൈനസ്റ്റ് ടയർ പാർക്ക് ഓപ്പൺ ആയിരിക്കുവാണ്. വാഹനത്തിന്റെ മൈലേജും ടയറിന്റെ ആയുസ്സും കൂട്ടാൻ സഹായിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ശരിയായ വീൽ അലൈൻമെന്റ്. കൃത്യതയുള്ള കമ്പ്യൂട്ടറൈസ്ഡ് വീൽ അലൈൻമെന്റ് വഴി നിങ്ങളുടെ വാഹനത്തിന്റെ സ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കാൻ വിദഗ്ധരായ ടെക്നീഷ്യന്മാരും അഡ്വാൻസ്ഡ് 3D മെഷീനറീസും ആണ് ഇവിടെയുള്ളത്. ഫൈനസ്റ്റ് ടയർ പാർക്കിന്റെ മണ്ണഞ്ചേരി ഔട്ട്ലെറ്റില് ഹെവി വെഹിക്കിൾ അലൈൻമെന്റ് ഒക്കെ അവൈലബിൾ ആണ്. ആലപ്പുഴ ജില്ലയിലെ ഏക ഹെവി വെഹിക്കിൾ അലൈൻമെന്റ് ഷോപ്പാണ് ഫൈനസ്റ്റ് ടയർ പാർക്ക് മണ്ണഞ്ചേരിയിലെ. അലൈൻമെന്റ് മാത്രമല്ല, വീൽ ബാലൻസിംഗും ടയർ ഇൻസ്പെക്ഷനും സസ്പെൻഷൻ ചെക്കും തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. യൂസ് ടയർ, ഇമ്പോർട്ടഡ് ടയർ, ഇയർ ബാഗ് ടയർ, റീസോൾഡ് ടയർ തുടങ്ങി വിവിധ പ്രമുഖ കമ്പനികളുടെ ടയറും ഇവിടെ അവൈലബിൾ ആണ്. അതും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ ഇനി നിങ്ങളുടെ വാഹനത്തിന്റെ സുരക്ഷയും മികച്ച പ്രകടനവും ഉറപ്പാക്കാൻ നേരെ ഫൈനസ്റ്റ് ടയർ പാർക്കിലേക്ക് പോകും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തണ്ണീർമുക്കം പെട്രോൾ പമ്പ് കഴിഞ്ഞ് അമ്പലത്തിന് മുന്നേ റൈറ്റ് സൈഡിലായിട്ടാണ്.